തച്ചമ്പാറ പഞ്ചായത്ത് ഓഫീസിലേക്ക് UDF നടത്തുന്ന പ്രതിഷേധ മാർച്ച് തികച്ചും അനാവശ്യമാണെന്നും അടിസ്ഥാനരഹിതവുമാണ് എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നാരായണൻകുട്ടി പറഞ്ഞു. UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ദുർഭരണവും കൊണ്ട് പൊറുതുമുട്ടിയ ജനങ്ങൾ ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒട്ടനവധി പരാതികളാണ് കഴിഞ്ഞ ഭരണസമിതിക്കെതിരെ നിലവിൽ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ UDFന്റെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ അമ്പയെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. ഇപ്പോൾ പുതിയ ഭരണസമിതി അധികാരത്തിലേറി ഞങ്ങളെ സംബന്ധിച്ച് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് DPCയുടെ അംഗീകാരം വാങ്ങുന്നതിന് ഉള്ള യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുക. ചുരുങ്ങിയ കാലയളവിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. അതിലൊട്ടനവധി ജനകീയമായ പദ്ധതികൾ ഏറ്റെടുക്കുന്നുണ്ട്. ഈ പദ്ധതികൾ ഏറ്റെടുക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നു. ജനങ്ങൾ ഈ ഭരണസമിതിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വിരളി കൊണ്ട UDFന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നതായിട്ടാണ് ഇപ്പൊ കാണുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം തച്ചമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച കെട്ടിടത്തിലേക്ക് ആ ബാങ്ക് സർവീസ് സഹകരണ ബാങ്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാലക്കാട് MP ബഹുമാനപ്പെട്ട VK ശ്രീകണ്ഠൻ, അതുപോലെ തന്നെ മണ്ണാർക്കാട് MLA ശ്രീ ഷംസുദ്ദീൻ ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ തന്നെ തൊട്ട ബാങ്കുകളിലേക്ക് പ്രസിഡന്റുമാരെ ഉൾപ്പെടെ പങ്കെടുപ്പിക്കുന്ന ഒരു സാഹചര്യം അതിലുണ്ടായിരുന്നു. അതിൽ നിന്ന് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനെതിരെ ആളുകൾക്കിടയിൽ വലിയ രോഷമുണ്ടാവുകയും അതിനെതിരെ വലിയ പ്രതികരണം ഉണ്ടാവുകയൊക്കെ ചെയ്തു. CPIMന്റെ നേതൃത്വത്തിൽ ഈ ബാങ്കിലേക്ക് ഒരു ജനകീയ മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിലൊക്കെ അസ്വസ്ഥരായ UDFന്റെ ആളുകളാണ് ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് സമരവുമായി മുന്നോട്ട് വരുന്നത്.